ഒന്ന്, ദൈവത്തിന്റെ ഭയങ്കരമായ മഹത്വം. ദൈവമേ, അവിടുന്ന് ഭയങ്കരനും സ്തുത്യനുമാകുന്നു. അങ്ങയുടെ മുൻപിൽ നിൽക്കാൻ ആർക്ക് കഴിയും? അവിടുന്ന് സ്വർഗത്തിൽ നിന്ന് ന്യായവിധി കേൾപ്പിച്ചു. ഭൂമി ഭയപ്പെട്ട് മൗനമായിരുന്നു. എളിയവരെ രക്ഷിക്കുവാനും ഭൂമിയിൽ നീതി നടപ്പിലാക്കുവാനും അവിടുന്ന് എഴുന്നള്ളിയപ്പോൾ അങ്ങയുടെ ശക്തി വെളിപ്പെട്ടു. മനുഷ്യന്റെ കോപം പോലും അങ്ങയെ സ്തുതിക്കുവാൻ കാരണമാകട്ടെ. അങ്ങയുടെ മഹത്വം ഭൂമിയിലെങ്ങും വ്യാപിക്കട്ടെ. 2, ദൈവത്തോടുള്ള നേർച്ചകൾ. സകല ഭൂമിയുമായുള്ളവരെ, കർത്താവായ ദൈവത്തിന് നേർച്ചകൾ നേർന്ന് അവ വീട്ടുവീൻ. അവിടുന്ന് പ്രഭുക്കന്മാരുടെ ശ്വാസത്തെ അടക്കിക്കളയുന്നവനും ഭൂമിയിലെ രാജാക്കന്മാർക്ക് ഭയങ്കരനുമാകുന്നു. എന്റെ ജീവിതത്തിലെ സകല വാഗ്ദത്തങ്ങളും അങ്ങയുടെ മുൻപിൽ വിശ്വസ്തയോടെ നിറവേറ്റുവാൻ എന്നെ സഹായിക്കണമേ. സകല ബഹുമാനവും അർപ്പിക്കപ്പെടേണ്ട അത്യുന്നതനായ ദൈവമേ, ഞാൻ അങ്ങയെ വന്ദിക്കുന്നു. 3, കഷ്ടതയിലെ നിലവിളി. ദൈവമേ, ഞാൻ ഉറക്കെ അങ്ങയോട് നിലവിളിക്കുന്നു. അവിടുന്ന് എനിക്ക് ചെവി തരണമേ. എന്റെ കഷ്ടദിവസത്തിൽ ഞാൻ കർത്താവിനെ അന്വേഷിച്ചു. രാത്രിയിൽ എന്റെ കൈകൾ തളരാതെ അങ്ങയിലേക്ക് നീട്ടി. എന്റെ പ്രാണൻ ആശ്വാസം നിരസിച്ചപ്പോഴും ഞാൻ ദൈവത്തെ ഓർത്തുവല്ലോ. അവിടുന്ന് എന്നെ എന്നേക്കും തള്ളിക്കളയുമോ? അങ്ങയുടെ ദയ എന്നേക്കും അവസാനിച്ചോ? അവിടുന്ന് തന്റെ കരുണയെ കോപത്താൽ അടച്ചുകളഞ്ഞോ? എങ്കിലും അങ്ങയുടെ വലങ്കൈ ചെയ്ത കാര്യങ്ങളെ ഞാൻ ഓർക്കും. 4, പഴയകാലത്തെ അത്ഭുതങ്ങൾ. കർത്താവെ, അങ്ങയുടെ പ്രവൃത്തികളെ ഞാൻ ധ്യാനിക്കും. പണ്ടത്തെ അങ്ങയുടെ അത്ഭുതങ്ങളെ ഞാൻ സ്മരിക്കും. അങ്ങയുടെ വഴി വിശുദ്ധമാകുന്നു. നമ്മുടെ ദൈവത്തെപ്പോലെ വലിയ ദൈവം ആരുള്ളൂ? അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം അവിടുന്ന് തന്നെ. ജനതകളുടെ ഇടയിൽ അവിടുന്ന് തന്റെ ശക്തി വെളിപ്പെടുത്തിയിരിക്കുന്നു. അങ്ങയുടെ ജനത്തെ അവിടുന്ന് തന്റെ ഭുജബലത്താൽ വീണ്ടെടുത്തുവല്ലോ. 5, പ്രകൃതിയിലെ ദൈവസാന്നിധ്യം. ദൈവമേ, വെള്ളങ്ങൾ അങ്ങയെ കണ്ടു ഭയപ്പെട്ടു. ആഴങ്ങൾ വിറച്ചുപോയി. മേഘങ്ങൾ വെള്ളം ചൊരിഞ്ഞു. ആകാശങ്ങൾ ശബ്ദമുണ്ടാക്കി. അങ്ങയുടെ ഇടിമുഴക്കം ചുഴലിക്കാറ്റിലുണ്ടായിരുന്നു. മിന്നലുകൾ ഭൂമിയെ പ്രകാശിപ്പിച്ചു. അങ്ങയുടെ വഴി സമുദ്രത്തിലും അങ്ങയുടെ പാതകൾ വലിയ വെള്ളങ്ങളിലുമാകുന്നു. അങ്ങയുടെ കാൽച്ചുവടുകൾ ആരും അറിയുന്നില്ല. അവിടുന്ന് സകലത്തെയും തന്റെ കൈകളിൽ വഹിക്കുന്നു. 6, വരും തലമുറയ്ക്കുള്ള സാക്ഷ്യം. ദൈവമേ, അങ്ങയുടെ വചനം കേൾക്കുവാൻ എന്റെ ചെവി ചായ്ക്കണമേ. പഴയകാലത്തെ രഹസ്യങ്ങളെ ഞാൻ വിവരിക്കാം. അങ്ങയുടെ സ്തുതിയെയും ശക്തിയെയും അവിടുന്ന് ചെയ്ത അത്ഭുതങ്ങളെയും വരുവാനിരിക്കുന്ന തലമുറയോട് ഞാൻ പറയും. അവർ ദൈവത്തിൽ പ്രത്യാശ വയ്ക്കുവാനും ദൈവത്തിന്റെ പ്രവൃത്തികളെ മറക്കാതിരിക്കുവാനും അങ്ങയുടെ കൽപ്പനകളെ പ്രമാണിക്കുവാനും ഇത് സഹായിക്കട്ടെ. 7, വഴിതെറ്റാത്ത ഹൃദയം. പിതാക്കന്മാരെപ്പോലെ ദൈവത്തോട് അവിശ്വസ്തത കാണിക്കുന്ന ഒരു തലമുറയായി മാറാതെ ഞങ്ങളെ കാക്കണമേ. ദൈവത്തിന്റെ ഉടമ്പടി മറക്കാതിരിക്കുവാനും അവിടുത്തെ അത്ഭുതങ്ങളെ ഓർക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുന്ന് കടലിനെ പിളർന്നു വഴി ഒരുക്കിയതുപോലെ, മരുഭൂമിയിൽ വെള്ളം നൽകിയതുപോലെ എന്റെ ജീവിതത്തിലെ ശൂന്യതകളിൽ അങ്ങയുടെ കരുതൽ വെളിപ്പെടുത്തണമേ. അവിടുന്ന് ഞങ്ങളുടെ പാറയും വീണ്ടെടുപ്പുകാരനുമാകുന്നു. 8, ദൈവത്തിന്റെ ക്ഷമയും കരുണയും. ഞങ്ങൾ അങ്ങയോട് പാപം ചെയ്തപ്പോഴും അവിടുന്ന് കരുണയുള്ളവനായി ഞങ്ങളുടെ അകൃത്യങ്ങളെ ക്ഷമിച്ചു. അവിടുന്ന് തന്റെ കോപത്തെ പലപ്പോഴും അടക്കി നിർത്തി. ഞങ്ങൾ ജഡമാണെന്നും മടങ്ങിവരാത്ത കാറ്റുപോലെയാണെന്നും അവിടുന്ന് ഓർത്തുവല്ലോ. ദൈവമേ, അങ്ങയുടെ കരുണയുടെ ആധിക്യത്താൽ ഞങ്ങളെ വീണ്ടും സന്ദർശിക്കണമേ. ഞങ്ങളുടെ കുറവുകളെ മായ്ച്ചു കളഞ്ഞ് ഞങ്ങളെ ശുദ്ധീകരിക്കണമേ. 9, നീതിയുള്ള ഇടയൻ. ദൈവമേ, അവിടുന്ന് ഞങ്ങളെ ഒരു ആട്ടിൻകൂട്ടത്തെപ്പോലെ വഴി നടത്തണമേ. വിശുദ്ധ പർവ്വതത്തിലെന്ന പോലെ അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങളെ സുരക്ഷിതരാക്കണമേ. അവിടുന്ന് തന്റെ ഭുജത്താൽ ഞങ്ങളെ താങ്ങുകയും സ്നേഹത്തോടെ ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നു. അങ്ങയുടെ വിശ്വസ്തതയും ദയയും ഞങ്ങളെ എന്നും പിന്തുടരട്ടെ. അവിടുന്ന് തിരഞ്ഞെടുത്ത വഴികളിലൂടെ എന്നെ നേരെ നടത്തണമേ. 10, പ്രകാശിക്കുന്ന മുഖപ്രകാശം. സൈന്യങ്ങളുടെ ദൈവമേ, ഞങ്ങളെ മടക്കി വരുത്തണമേ. ഞങ്ങൾ രക്ഷപ്പെടേണ്ടതിന് അങ്ങയുടെ മുഖം പ്രകാശിപ്പിക്കണമേ. അവിടുന്ന് നട്ടുവളർത്തിയ ആ വള്ളിയെ പരിപാലിക്കണമേ. അതിന്റെ വേരുകൾ ആഴ്ന്നിറങ്ങാനും അതിന്റെ നിഴൽ ഭൂമി മുഴുവൻ വ്യാപിക്കാനും അവിടുന്ന് ഇടയാക്കണമേ. ശത്രുക്കൾ അതിനെ നശിപ്പിക്കാൻ സമ്മതിക്കരുതേ. അങ്ങയുടെ വലങ്കൈ വെച്ച മനുഷ്യന്റെ മേൽ അങ്ങയുടെ കൈ ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾ അങ്ങയെ വിട്ടുമാറുകയില്ല. ആമേൻ.